ഇത് UK-യിലെ ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരം വരുന്ന പക്ഷികളാണ് കേട്ടോ. സ്പാരോയാണ്. അവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അപ്പോൾ അവർ ഇടയ്ക്ക് വന്ന് വെള്ളം കുടിക്കും, പിന്നെ കുളിക്കും. അതേ ഇപ്പോൾ നോക്കിക്കേ, ഇവിടെ ബ്ലൂ ടിറ്റ് വന്നിട്ടുണ്ട്. അത് ഒത്തിരി ചെറിയ പക്ഷിയാണ്. പക്ഷികൾ 2-3 ഉണ്ട്. ബ്ലൂ ടിറ്റ് ഉണ്ടല്ലോ, അതിന് അടയ്ക്കയുടെ വലിപ്പമുള്ളൂ കേട്ടോ. അത് സ്പാരോകൾ കുളിക്കുന്നതുകൊണ്ട് മാറിയിരിക്കുകയാണ്. സ്പാരോകൾ കുളിച്ചു കഴിഞ്ഞ് പോകാൻ വേണ്ടി നോക്കിയിരിക്കുക. അല്ലെങ്കിൽ സ്പാരോ എനിക്ക് കൊത്തും. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനിമേ ഒരാളേ ഉള്ളൂ സ്പാരോ. അപ്പോൾ 2 പേരും കൂടെ അവിടെ കുളിക്കാൻ വന്നപ്പോൾ